ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വീഡിയോമായിട്ടാണ് വന്നത്. നിലവിലെ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്ന CRPF-ൽ നിന്നാണ്, അതായത് സെൻട്രൽ റിസർവ്ഡ് പോലീസ് ഫോഴ്സിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് കൂടുതൽ ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ അവസാനം വരെ കാണുക. CRPF-ലൊക്കെ ഒരു നല്ല ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു മാക്സിമം ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഏകദേശം 56,100 രൂപ മുതൽ 177,500 രൂപയ്ക്കിടയിൽ സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ നിങ്ങളാരും മാക്സിമം ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി നമുക്ക് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിബേഷൻ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ആർമി, നേവി, എയർഫോഴ്സ്, മറ്റെല്ലാ പാരാമിലിറ്ററി ഫോഴ്സസും ഡിഫൻസ് എക്സാംസിനും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണോ നിങ്ങൾ? എന്നാൽ എഴുത്തു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനമാണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്. എഴുത്തു പരീക്ഷയിലെ പ്രധാന മേഖലയായ ജനറൽ നോളജ്, ബേസിക് ആയിട്ടുള്ള സയൻസ് ചോദ്യങ്ങൾ, മാത്സിന്റെ ഷോർട്ട് കട്ടുകൾ എന്നിവ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് എഡ്യൂഡിജി. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, പഠിക്കുക, രാജ്യത്തെ സേവിക്കുക. ജയ് ഹിന്ദ്. 100% ചൈന, ഫ്രാൻസ്, റഷ്യ, അദ്ദേഹം ശാക്യ ഗണത്തിൽപ്പെട്ട ആളാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. CRPF-ലേക്കുള്ള അസിസ്റ്റന്റ് കമാൻഡന്റ് റിക്രൂട്ട്മെൻ്റ് ആണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ഡേറ്റുകൾ നോക്കുകയാണെങ്കിൽ, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 30/6/2021 മുതൽ 29/7/2021 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി നോക്കുകയാണെങ്കിൽ, ടോട്ടൽ 25 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനറൽ കാറ്റഗറിയിലേക്ക് 13 വേക്കൻസി, EWS-ന് 2 വേക്കൻസി, OBC-ക്ക് 6 വേക്കൻസി, SSC കാൻഡിഡേറ്റ്സിന് 3 വേക്കൻസി, ST കാൻഡിഡേറ്റ്സിന് 1 വേക്കൻസി. അങ്ങനെ ടോട്ടൽ 25 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത ഈ ഒരു പോസ്റ്റിലേക്ക് ലഭിക്കാവുന്ന സാലറി നോക്കുകയാണെങ്കിൽ, 56,100 രൂപ മുതൽ 177,500 രൂപയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ലഭിക്കാവുന്ന സാലറി. ഇനി അടുത്ത ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ, ആദ്യം ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 35 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. 29/7/2021 ഈ ഒരു ഡേറ്റ് അടിസ്ഥാനമാക്കിയിട്ടാണ് 35 വയസ്സ് കണക്കാക്കപ്പെടുക. OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും SSC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അടുത്ത ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ, ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, അതായത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. കൃത്യമായിട്ടുള്ള മാർക്ക് പെർസെൻറ്റേജോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, പഠിച്ച് പാസ്സായിട്ടുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നോക്കുകയാണെങ്കിൽ, ഹൈറ്റ് മെയിൽ കാൻഡിഡേറ്റ്സിന് 165 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കേണ്ടതാണ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 157 സെൻറ്റിമീറ്റർ ഹൈറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അടുത്ത ചെസ്റ്റിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ, മെയിൽ കാൻഡിഡേറ്റ്സിന് 81 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കേണ്ടതാണ്, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 86 സെൻറ്റിമീറ്ററും ഉണ്ടായിരിക്കേണ്ടതാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ചെസ്റ്റിൻ്റെ കാര്യം പരിഗണിക്കുന്നതല്ല. ഇനി അടുത്ത വെയ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റിനനുസരിച്ച് വെയ്റ്റും ഉണ്ടായിരിക്കേണ്ടതാണ്, അതുപോലെ തന്നെ 50 കിലോയിൽ താഴെ വെയ്റ്റ് ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വെയ്റ്റ് നോക്കുകയാണെങ്കിൽ, ഹൈറ്റിനനുസരിച്ച് തന്നെ വെയ്റ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി അടുത്ത ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് വരുന്ന ഫിസിക്കൽ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ, ആദ്യം മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം നോക്കാം. മെയിനായിട്ടും 4 കാര്യങ്ങളാണ് വരുന്നത്. ഒന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ, 100 മീറ്റർ റണ്ണിംഗ് ആണ്, ഏകദേശം 16 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ, 800 മീറ്റർ റണ്ണിംഗ് ആണ്, 3 മിനിറ്റിനും 45 സെക്കൻഡിനുള്ളിലും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത മൂന്നാമത്തെ ഐറ്റം നോക്കുകയാണെങ്കിൽ, ലോങ് ജമ്പ് ആണ്, 3.5 മീറ്റർ 3 ചാൻസിനുള്ളിൽ ചാടിക്കിടക്കുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം പാസ്സാവുന്നതാണ്. ഇനി അടുത്ത നാലാമത്തെ ഐറ്റം നോക്കുകയാണെങ്കിൽ, ഷോർട്ട് പുട്ടാണ്, 7.26 കിലോഗ്രാമുള്ള ഒരു ഷോർട്ട് പുട്ടാണ് നൽകപ്പെടുക. ഈ ഒരു ഷോർട്ട് പുട്ട് 4.5 മീറ്റർ 3 ചാൻസിനുള്ളിൽ എറിയുകയാണെങ്കിൽ ഈ ഒരു ഐറ്റവും പാസ്സാവുന്നതാണ്. ഇങ്ങനെ ഒരു 4 ഐറ്റമാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് ഫിസിക്കൽ ടെസ്റ്റിൽ വരിക. ഇനി അടുത്ത ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, 100 മീറ്റർ റണ്ണിങ് 18 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്.
അടുത്ത രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ 800 മീറ്റർ റണ്ണിംഗ് ആണ്. 4 മിനിറ്റിനും 45 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ലോങ് ജമ്പാണ്. 3 മീറ്റർ 3 ചാൻസിനുള്ളിൽ ചാടിക്കടക്കേണ്ടതാണ്. ഇങ്ങനെയൊരു 3 ഐറ്റങ്ങളാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഫിസിക്കൽ ടെസ്റ്റിൽ വരിക. ഇനി അടുത്ത ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് വരുന്ന സെലക്ഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ മെയിനായിട്ടും 5 സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. 1-ാമത്തെ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആൻഡ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. അടുത്ത 2-ാമത്തെ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ റിട്ടേൺ എക്സാമിനേഷനാണ്. അതിനുശേഷം ഡോക്യുമെൻറ്റേഷൻ ആൻഡ് ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷനാണ്. അതിനുശേഷം 4-ാമത്തെ സ്റ്റേജ് റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷനാണ്. അതിനുശേഷം 5-ാമത്തെ സ്റ്റേജ് ഇൻ്റർവ്യൂ. തുടങ്ങിയ ഒരു സ്റ്റേജിലൂടെയാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് കടന്നു പോകുന്നത്. ഇനി അടുത്ത ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് എക്സാം സെൻറ്റർ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് 10 സിറ്റീസിൽ വെച്ചിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് എക്സാം സെൻറ്റർ ഉണ്ടാവുക. നോയിഡ, സോണിപത്, അജ്മീർ, പ്രയാഗ്രാജ്, ഭുവനേശ്വർ, ദുർഗാപൂർ, ഗുവാത്തി, പൂനെ, അവാധി, ബാംഗ്ലൂർ തുടങ്ങിയ ഒരു 10 സെൻറ്ററിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ ഉണ്ടാവുക. ഇനി അടുത്ത ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷിക്കേണ്ട രീതി എങ്ങനെ നോക്കുകയാണെങ്കിൽ ഓഫ്ലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓഫ്ലൈൻ വഴി അപേക്ഷിക്കേണ്ട അഡ്രസ്സ് നോക്കുകയാണെങ്കിൽ DIG ഗ്രൂപ്പ് സെൻറ്റർ, CRPF റാംപൂർ, ഡിസ്ട്രിക്റ്റ് റാംപൂർ, UP 24490 ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ ഓഫ്ലൈൻ വഴി അപേക്ഷിക്കേണ്ടത്. ഓഫ്ലൈൻ വഴി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ 29/7/2021 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് മുമ്പായിട്ട് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ അപേക്ഷിക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നതാണ്. 400 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. ഈ ഒരു ഫീസിൽ നിന്നും വുമൻ കാൻഡിഡേറ്റ്സ്, SSC ST കാൻഡിഡേറ്റ്സിന് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അവർ ഈ ഒരു ഫീസ് അടയ്ക്കേണ്ടതില്ല. ഈ ഒരു ഫീസ് നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റൽ ഓർഡർ വഴിയും ബാങ്ക് ഡ്രാഫ്റ്റ് വഴിയും അടയ്ക്കാൻ സാധിക്കുന്നതാണ്. 30/6/2021 ഈ ഒരു ഡേറ്റ് കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഫീസ് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഫീസ് അടയ്ക്കേണ്ട അഡ്രസ്സും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലുണ്ട്. അപ്പോൾ ഈ ഒരു ഫീസ് അടയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ആർട്ടിക്കിൾ ചെക്ക് ചെയ്യുക. ഈ ഒരു ആർട്ടിക്കിളുടെയും അതുപോലെ തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനെയും ലിങ്ക് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.